ഹലോ, എല്ലാവർക്കും എൻ്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. എത്ര ദിവസമായല്ല ഈ മഴ ഇങ്ങനെ തുടങ്ങിയിട്ട്. എനിക്ക് മഴയൊന്നും എടുക്കാനും പറ്റിയില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. വലിയ കൊടും മഴയൊക്കെ എടുക്കണമായിരുന്നു. ഇപ്പം ഇവിടെ നോക്കി നമ്മളുടെ വീടിൻ്റെ പരിസരം മുഴുവനും ഇങ്ങനെ മിസ്റ്റാണ്. മിസ്റ്റെന്ന് വെച്ചാൽ ഇങ്ങനെ മഞ്ഞാണെന്നാണ് തോന്നുന്നത്. കണ്ടോ, ഇപ്പം മണി 8:30 പക്ഷേ നേരം വെളുക്കാത്ത പോലെയാണ് ഇരിക്കുന്നത്. മുഴുവനും മഞ്ഞ് മൂടി, മഴ കൊണ്ട് മഞ്ഞ് മൂടി കിടക്കുന്നു. ഭയങ്കര മഴ കേട്ടോ, ഭയങ്കര മഴ. കൊടും മഴ എന്നൊക്കെ പറയില്ലേ, അതാണ്. നമ്മളുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഭയങ്കര ആയിട്ട് വെള്ളം കെട്ടിക്കിടക്കുകയല്ല, ഒഴുകി പോകുന്നു. പക്ഷെ ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്. കണ്ടോ, ഇവിടെ ഓവിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്ന് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഉണ്ട്. ഇപ്പം എത്ര നേരം മഴ ചെറുതായിട്ടൊന്ന് തോർന്നുള്ളൂ. ഓവിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കുന്നത്. അതും കാണാൻ ഒരു ഭംഗിയല്ലേ. ഇതാ താഴോട്ടാണ് വന്ന് വീഴുന്നത്. ഞാൻ ബക്കറ്റൊക്കെ വെച്ച് കൊടുത്തായിരുന്നു, പക്ഷെ ബക്കറ്റൊക്കെ മാറിപ്പോയി. ബക്കറ്റിനൊന്നും വോയിസ് ഇല്ല. അങ്ങനെയായി. ഇപ്പം നോക്കിയാൽ ഈ തെങ്ങൊക്കെ നിൽക്കുന്നുണ്ട്. തെങ്ങിൻ്റെ അവിടെ ഞാൻ ഓർക്കിഡ് വെച്ചതൊക്കെ ഏകദേശമൊക്കെ കിളുത്ത് വരുന്നുണ്ട്. ഓർക്കിഡൊക്കെ ഞാൻ തെങ്ങിലൊക്കെ വെച്ചിരുന്നതൊക്കെ ഇവിടെ എൻ്റെ പൂച്ചക്കുട്ടികളുള്ളതുകൊണ്ട് അവന്മാരൊന്നും സമ്മതിക്കില്ല കേട്ടോ. എല്ലാം മാന്തിക്കളയും. കണ്ട ഓർക്കിഡ് കണ്ട കിളുത്ത് വരുന്നുണ്ട്. വേരൊക്കെ ഇറങ്ങി നല്ല ഭംഗിക്ക് കിളുത്തൊക്കെ വരുന്നുണ്ട്. കണ്ട ഇതണ്ട വേര് മാത്രം കിടക്കുന്നു, ഇലയൊന്നും കാണാനില്ല. ഇതുകൊണ്ട് ഒരു ഓർക്കിഡ് ഇരിക്കുന്നു. ഇതാണ്ട് എൻ്റെ ഓർക്കിഡൊക്കെ നല്ല ഭംഗിയായിട്ട് കിളുത്ത് വരുന്നുണ്ട്. ഇന്നലെ ഒരു ഗോൾഡൻ പാത്തോസ് വീട്ടിലോട്ട് വലിഞ്ഞു കയറുന്നു. ഇന്നാളും മോൻ വന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെയൊന്നും വീട്ടിലൊന്നും വലിച്ച് കയറ്റല്ലേ അമ്മ, എടുത്ത് കളയാൻ പറഞ്ഞു. ഞാൻ നല്ല ഭംഗിയല്ലേ, ഇരിക്കട്ടെ. എപ്പോഴെങ്കിലും ഇനി നമുക്ക് വൈറ്റ് വാഷൊക്കെ പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. ഒരുത്തനെ കാണാനില്ല കേട്ടോ. എൻ്റെ സ്വീറ്റ് പോയിട്ട് എത്രയോ നാളായി. ഈ മാസം 18-ാം തീയതി ആകുമ്പോൾ സ്വീറ്റ് പോയിട്ട് 2 മാസമാകുന്നു. അവൻ മരിച്ചു പോയതായിരിക്കും, അല്ലെങ്കിൽ അവൻ വരുമായിരുന്നില്ല, അറിഞ്ഞുകൂടാ. പിന്നെ ഇന്നലെ മുതൽ കൊച്ചിനെ കാണാനില്ല. ഇവിടെ ഒരു കിണറുണ്ട്, അതിനകത്തെങ്ങാനും ചെന്ന് വീണോന്ന് അറിഞ്ഞുകൂടാ. ഒരുത്തൻ കരഞ്ഞുകൊണ്ട് പോകുന്നു. കടുവ ഇങ്ങോട്ട് പോടാ. എന്തിനാണോ എന്തോ കരഞ്ഞുകൊണ്ട് പോകുന്നു. കടുവ ഇങ്ങോട്ട് പോവാ. അവൻ്റെ ഒരു ശബ്ദം കേട്ടോ. അവൻ പോകാൻ പറഞ്ഞുകൊണ്ട് പോകുന്നു. ഇത് കണ്ട, ഞാനിവിടെ ഒരു ഗോൾഡൻ പാത്തോസ് വെച്ചിരിക്കുന്നുണ്ട് സിംഹത്തിൻ്റെ പുറത്ത്. നല്ല ഭംഗിയായിട്ടില്ലേ. ഓരോന്നും ഇങ്ങനെ കണ്ട് ഈ ഭാഗത്തിരിക്കുന്നതിനൊന്നും വെള്ളം കിട്ടിയിട്ടില്ല. എനിക്ക് വെള്ളം ഒഴിക്കാനും വയ്യ, സുഖമില്ല, എനിക്ക് വയ്യ. അതുകൊണ്ട് കണ്ട് ഇതൊക്കെ ഇങ്ങനെ ഒരുമാതിരിയായിരിക്കുകയാണ്. ഇവിടെ സൈഡിൽ അപ്പുറത്തെ വീടൊക്കെ കണ്ടോ, അവിടെയൊക്കെ കാണാം. ഇതുവഴി നമുക്ക് ഭയങ്കര മഞ്ഞ്. പക്ഷെ ഇത് കാണുമ്പം തന്നെ ഒരു കുളിരല്ലേ. കടുവ ഇങ്ങ് വാ. കടുവ അവിടെ കിടന്ന് വിളിക്കുന്നു, ഭയങ്കരമായിട്ട് വിളിക്കുന്നുണ്ട്. ഇവിടെ നിറച്ച് നമ്മൾ പുറവശത്തോട്ട് പോകുമ്പോഴില്ലേ ഭയങ്കര മഴയാണ്. ഇപ്പോഴും പെയ്യുന്നുണ്ട്. ഞാൻ തലയിലൊക്കെ കയ്യും വെച്ചോണ്ടാണ് പോകുന്നത്. മഴ വീണാൽ മതി എനിക്ക് സുഖക്കേട് വരാൻ. ഇപ്പോൾ പുറവശമൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടോ. അപ്പുറത്ത് നമ്മളുടെ കോമ്പൗണ്ടിൻ്റെ അപ്പുറത്ത് തന്നെ അവിടെ ഒരു കൊടും കാടാണ് കേട്ടോ. പാമ്പൊക്കെ ഇറങ്ങി വരും. അവരോടൊന്ന് വൃത്തിയാക്കാൻ പറഞ്ഞാൽ അവർ കേൾക്കുകയില്ല. അങ്ങനെ ഒരു മനുഷ്യനാണ് അവിടെ ഉള്ളത്. എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പറയാനല്ലേ പറ്റും. ഇനിയിപ്പം പഞ്ചായത്തിലെങ്ങാനും എഴുതി കൊടുക്കാം, അതേ നടക്കുകയുള്ളൂ. നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടത്. ഇവിടെ ഒരു ഓവുണ്ട് കേട്ടോ. ഓവിൽ നിന്ന് വന്ന് വെള്ളം വീഴുന്നുണ്ട്. ഇത് കണ്ടോ. ഇതിപ്പോൾ ചെറിയ ഇതായി, വളരെ ഫോഴ്സ് കുറഞ്ഞ് മഴ ഇങ്ങനെ തോരുന്നു. ഇനിയിപ്പം വീണ്ടും തുടങ്ങും മഴ. നാളെയും കൂടെ മഴയുണ്ടെന്നല്ലേ പറയുന്നത്. എൻ്റെ മതിലിൻ്റെ മുകളിൽ ഞാനൊരു പിന്നെ ഉണ്ട് ചെടി കിളുത്ത് വരുന്നുണ്ട്. ഒരു ക്രോട്ടനാണ് കണ്ട. അങ്ങനെ ഓരോ ചെടികൾ ഈ മതിലിൽ വെച്ചിരിക്കുന്നതൊക്കെ അപ്പുറത്തോട്ട് വീഴുകയും ചെയ്യും. അപ്പോഴും പിന്നെ അവരോട് പറഞ്ഞെടുക്കും. അപ്പോഴത്തേക്കും ചെടിച്ചട്ടിയും എല്ലാം തീരും. പിന്നെ ഇവരൊക്കെ ഇത്തിരി ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. എന്നാലും അവരുടെ ചെടിച്ചട്ടിയിലൊക്കെ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ കുഴപ്പമില്ലാതിരിക്കുന്ന ഇങ്ങനെ ഓരോരോ ചെടികൾ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിരിക്കുകയല്ലേ. ഇത് പിന്നെ കണ്ട ഈ ചെടിയുടെ മൂട്ടിൽ കൂടെ എന്തോന്നോ ഒരെണ്ണം കിളുത്ത് വരുന്നു കേട്ടോ. അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. അത് നമുക്ക് എടുത്ത് വയ്ക്കാൻ പറ്റുമോ തോന്നുന്നു. കണ്ട ഇതൊരു ചെടിയാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടെ ഇതാണ്ട് നല്ല ഇതാരും അറിയാതെ തനിയെ കിളുത്ത് വന്നതാണ്. നല്ല ഭംഗിയുണ്ട്. ഇതിനെ ഇനി ഇളക്കിയൊക്കെ നടണമെങ്കിൽ കുറച്ച് പാടുണ്ട്. ഇളക്കി നടണം. അപ്പോൾ നല്ല ഭംഗിക്ക് നല്ല കിളുത്തിക്കുന്നുണ്ട്. നല്ല രസമാണ്. ഇതിൻ്റെ പേരെന്തുവാണെന്ന് പോലും അറിഞ്ഞില്ല. നോക്കണം എന്തുവാണെന്ന്. നല്ല ഭംഗിയുണ്ട്. കുറേ ദിവസമായി ഇങ്ങനെ കിളിർത്തിരിക്കുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതിനെ ഒരു ചെടിച്ചട്ടിയിലാക്കണം. ചിലപ്പോൾ ചെടിച്ചട്ടിയിലാക്കുമ്പോഴത്തേക്കും ഡുമ്മാവും. കൊള്ളാം അല്ലേ. ഇതെന്തോ ചെടിയാണെന്ന് ഇതിൻ്റെ പേര് ഞാൻ ഗൂഗിളിൽ നോക്കാം കേട്ടോ.
അപ്പുറത്തെ വീട്ടിലെ മരങ്ങളൊക്കെയാണിത് കാണുന്നത്. മതിലിൻ്റെ മുകളിൽ ഇരിക്കുന്ന എൻ്റെ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് പൂത്തു. അത് പിന്നെ മജന്ത കളറാണ്. അത് മിക്കവാറും എപ്പോഴും പൂക്കും. ഇതാ കടുവാങ്ങി ബാ, ഇതാ ബാ ബാ, ഇതാ കണ്ട അവൻ എന്താണെന്ന് അറിഞ്ഞു. ഇതോ നിൽക്കുന്നുണ്ട്. വാടാ കടുവ കുട്ടിങ്ങി ബാ ബാ ബാ, അമ്മ അതെന്താണെന്ന് വെച്ചാൽ തരാം, ബാ ഓടി ബാ. പിന്നെ നമ്മളുടെ ആ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യ. എൻ്റെ ഇവിടെ വാഴ കൊല പഴുക്കാറായെന്ന് തോന്നുന്നു. എൻ്റെ ഇവിടെ നിറച്ച് അടുക്കി വെച്ചിരിക്കുന്നുണ്ടാവും. നമ്മളുടെ മണി പ്ലാന്റിനെ നിറച്ച് അടുക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്താ നല്ല ഭംഗിയായിട്ട് കിളിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ പല പല ചെടികൾ, പിന്നെ നമ്മളുടെ വെർട്ടിക്കൽ ഗാർഡൻ. ഇതെന്തൊരു പ്രത്യേക ചെടിയാണ് കേട്ടോ. ഇതൊക്കെ ഇത്തിരി കോസ്റ്റ്ലിയാണ് കേട്ടോ. ഇത് കണ്ട എല്ലാ സ്പൈഡർമാനും പോയി ഒരെണ്ണേ കിളുക്കുന്നുള്ളൂ. ഇനി ഇതിൽ നിന്ന് വേണം നമുക്ക് കുറേ സ്പൈഡർമാനെ ഉണ്ടാക്കിയെടുക്കാൻ. ബാക്കി സ്പൈഡർമാനെല്ലാം പോയി. ഈ ചെറിയൊരു വീഡിയോ, മഴ വീഡിയോ ഇവിടെ നിർത്താൻ പോകുന്നു. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.